പിണറായിസത്തിൻ്റെ അവസാനത്തെ ആണി അടിക്കുമെന്ന് പറഞ്ഞത് അടിച്ചിരിക്കും. അതത്രയിൽ പറയാനുള്ളൂ. ജനങ്ങൾ അതിന് കാത്തിരിക്കണം. ആത്മവിശ്വാസം മാത്രമേ ഉള്ളൂ അതിൽ. ആത്മവിശ്വാസക്കേടിൻ്റെ ഒരു സാഹചര്യവും കേരളത്തിലെ രാഷ്ട്രീയത്തിലില്ല. ഏത് ചെകുത്താൻ മത്സരിച്ചാലും ആര് മത്സരിച്ചാലും അതൊരു വിഷയമേ അല്ല. ഞാൻ പറഞ്ഞില്ല, ആര് മത്സരിച്ചാലും അത് കേരളത്തിലെ ജനങ്ങളെ 3.5 കോടിയുടെ പ്രതിനിധിയായിട്ടാണ് അവിടുത്തെ വോട്ടർമാർ കാണാൻ പോകുന്നത്. 98 MLA-മാരും മന്ത്രിമാരും മുഖ്യമന്ത്രിയും എന്താ പറയുക, പിണറായി കുടുംബം ഒക്കെ വരുമല്ലോ. ഇനിയിപ്പോൾ അവിടെ തന്നെ ആയിരിക്കും എല്ലാവരും. അപ്പോൾ അതിൻ്റെ ഒന്നും UDF-നെ സംബന്ധിച്ച് അതിനൊന്നും ആവശ്യമില്ല. ജനങ്ങൾക്ക് കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് ഇപ്പോൾ ഈ ഹൈവേയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതായത് ഇവർ നടത്തുന്ന, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത്ര വലിയൊരു ദുരന്തം കേരളത്തിലുണ്ടായിട്ട് അതിൻ്റെ PWD മന്ത്രിയുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണ് ആ സ്ഥലം സന്ദർശിച്ച് അവിടുത്തെ ജനങ്ങളുമായി സംസാരിക്കാൻ. എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? എന്താണ് ഒരു മന്ത്രിക്ക് ഒരു ശേഷിയില്ലാത്തത്? 2026 ആര് ഭരിക്കും എന്നതിൻ്റെ ക്ലിയർ പിക്ചർ, വളരെ ക്രിസ്റ്റൽ ക്ലിയർ പിക്ചർ നിലമ്പൂരിലെ വോട്ടിംഗ് പാറ്റേണിലുണ്ടാവും. ആ പ്രോഗ്രസ് കാർഡുമായിട്ട് അമ്മായിയപ്പനും മരുമോനും നിലമ്പൂരിലേക്ക് വരട്ടെ, ജനങ്ങളോട് പറയട്ടെ. ഞങ്ങൾക്കും പറയാനുണ്ട് ചിലത്. നാളെ പ്രസ് മീറ്റ് വിളിക്കുന്നത്, ഞാൻ എറണാകുളത്തായിരുന്നു വിളിച്ചിരുന്നത്. ഇപ്പോൾ ഈ ഇലക്ഷൻ ആയതുകൊണ്ട് ഞാൻ തിരിച്ചു പോവാം.